അപ്പൊ ഹേ ഗൈസ്, ഇറ്റ്സ് മീ രാജി ആൻഡ് രാജസ് ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ബ്ലോഗ് എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിലൊക്കെ കണ്ടിട്ടുണ്ടോ, അതേമാതിരിയാണ് ഇന്നത്തെ ബ്ലോഗ് എന്ന് വെച്ചാൽ നമ്മളെ വെള്ളച്ചാട്ടത്തിലേക്ക് പോവാന്ന് ഫ്രണ്ട്സ്. അപ്പൊ ഇത് ചീമേനിയിലാണ്, എന്റെ പ്ലേസിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്, നമ്മൾ ട്രാവൽ ചെയ്തിട്ട് പോകുന്നുണ്ട്. നമുക്ക് ബാക്കി കാര്യങ്ങൾ വീഡിയോയിലേക്ക് പോകാം. സോ കം ഓൺ ഗൈസ്. നമ്മളെ വണ്ടി ഓടിക്കുന്ന ആളില്ല. കളി മൊത്തം വ്ളോഗിങ്ങിലൂടെ ഇതാ, ഇത് നോഫു ജാക്ക്. ആടാ ഇപ്പൊ എണ്ണ അടിച്ചിന്, കുറച്ച് 100 രൂപ എണ്ണ അടിച്ച് ഇനി ബാക്കി നോക്കാം. ഇതാണ് ചീമേനി ടൗൺ. ഇത് പിന്നെ ചീമേനി ചെറുപുഴ റോഡ്. നമ്മൾ ഇതാ നമ്മൾ ചീമേനി ടൗണിൽ എത്താൻ പോകുന്നു. ഫുൾ ചീമേനി വ്ലോഗ് ഇതാ ഇതാ ഗൈസ്. അപ്പൊ നമ്മ ഏകദേശം ഒരു അഞ്ചേകാലോളായി നമ്മൾ ഏകദേശം ഒരു എത്താനായിട്ടുണ്ട്. ഇനി ഹാഫ് ലാസ്റ്റ് എത്താനായി, നമുക്ക് ബാക്കി നോക്കാം. റോഡ് ഫുള്ള് മോശോട്ടാ, പരമ മോശം. ഇതാണ് നമ്മളെ ഇവിടുത്തെ തന്നെ ഏറ്റവും വലിയ ചീമേനി ഓപ്പൺ ചെയ്തതാണിത്. ഇവിടെ ഫാം ഭക്ഷണത്തിൻ്റെ കമ്പൗണ്ട് ഇതാ. ഇവിടെ മൊത്തം ഫ്രണ്ട്സ് റോഡെല്ലാം പറഞ്ഞാൽ പരമ മോശോട്ടാ. നല്ല കുറച്ച് നല്ല റോഡ് കിട്ടി, അതിന് ശേഷം ഒരു 3-4 കിലോമീറ്റർ ഫുൾ കച്ച റോഡ്. വണ്ടിന്റെ പണി കിട്ടോന്ന് അവരെല്ലാം അങ്ങ് വിട്ട് ഈ രാജ് വിട്ടെ. അപ്പൊ ഗൈസ് നമ്മളിതാ ഇനി വെറും 10 മിനിറ്റ് ആയി, ഇനിയിപ്പം വേഗത്തും എത്താനായി. ഏകദേശം നോക്കുമ്പോഴത്തേക്ക് എത്താനായി. നമ്മ എത്താനാ റോഡ് മോശമായിട്ട് നമ്മ കുറച്ച് സ്ലോ ആയി. അപ്പൊ അവര് കയറി തെറി വെച്ചിട്ട് നമ്മളെ വണ്ടി കുറച്ച് വീക്കാണെന്ന് അവർ പറഞ്ഞോടെ. അവരെ കുറച്ച് ഫാസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു, ഇപ്പൊ നമ്മ ഫാസ്റ്റ് എടുത്ത് നല്ല റോഡ് ഇട്ടിക്കൊണ്ട് നമ്മ ഫ്രണ്ടിലെത്തി. പൊളിക്കാം പൊളിക്കാം പൊളിച്ചെടുക്കാം. ഗൈസ് ഇപ്പൊ എത്തും ഗൈസ്, ഓക്കെ. അപ്പൊ ഗൈസ് നമ്മ ഇവിടെ എത്തിച്ചേർന്നു. ഗൈസ് ഒരു കീച്ചല് വരാനുണ്ട്. ഇതാ നമ്മള് കേറി കഴിഞ്ഞു. ഇതാ നമ്മളിതാ ഒരു കീച്ചല് ലെവലില് കീച്ചൽ എന്ന് വെച്ചാല് ചില സമയം ഇവിടുന്ന് ആക്സിഡന്റ് വരാവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഇപ്പൊ ഫുള്ളും മലകാണ്, മല ഫുള്ളും ഇപ്പൊ മൊത്തം തന്നെ മടായിപ്പാറ എന്ന് പറയും. ഫുള്ള് പാറകളാണ് സാർ, ഫുൾ പാറകൾ. ഇവിടെ ഇന്ന് തീ പാറുമെന്ന് ഉറപ്പ്. നമ്മളെ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, നല്ല സൗണ്ടും കേൾക്കുന്നുണ്ട് കേട്ടോ, വേറെ ലെവലായിട്ടുണ്ട്. അപ്പം നമ്മുടെ എത്തി, അവർ പറഞ്ഞിട്ട് നമ്മുടെ ഫസ്റ്റ് എത്തി. ഇനി ഇവിടുന്ന് ഇപ്പോൾ ബോർഡെല്ലാം കാണുന്നുണ്ട് കൊറോണൻ്റെ. നോക്കണ നിങ്ങൾക്ക് അനുസരണം ഇവിടെ ഇതാ ബോർഡെല്ലാം ഉണ്ട്. കൊറോണ ഭീതി നിലക്കുന്ന സാഹചര്യത്തിൽ സന്ദർശനം കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഇപ്പം ആ പറഞ്ഞോ
അവന് പറയാൻ നടക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പൊ നല്ലോണം കൊറോണ ഒക്കെ കൂടിയിട്ട് അങ്ങനെയാണ് സംഭവം കേട്ടോ. സോ ഇനി നമ്മ അപ്പൊ ഗൈസ് ഇനി എന്താക്കണ്ട അറിയില്ല. അവർ ഇദ്ദേഹം എത്തിയിട്ടാണ്, നമുക്ക് കുറേ മുമ്പിൽ ഉണ്ടായി. സോ നമ്മൾ എത്തിയിരിക്കുന്നു. ഇനി ബാക്കി നോക്കാൻ പോകാൻ അവർ ഫോം വിളിക്കുന്നുണ്ട്. അവർ ഏതായാലും എത്തുമായിരിക്കും. ഹെൽമെറ്റ് എല്ലാം കീക്കിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഓക്കെ, ഇനി വെള്ളം ചടലിൽ കുളിക്കുന്ന ബാക്കി എടുക്കാം. അപ്പൊ ഗൈസ് ഇവർ ഇതാ എത്തിയിരിക്കുന്നു. ശിവറിലെ താഴോട്ടേക്ക് പോയി. സോ താഴോട്ടേക്ക് പോകണം എന്നാ പറയുന്നത്. എല്ലാവരും താഴോട്ടേക്ക് പോയിട്ടുണ്ട്. ഓ നമുക്കൊന്ന് താഴോട്ടേക്ക് പോയിട്ട് നോക്കാം. ഓക്കെ, നമ്മൾ ക്യാമറയുടെ ബന്ധാക്കിയിട്ട് ഒക്കെ താഴെ പോയിട്ട് നോക്കാം. അപ്പൊ ഗൈസ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ചെറിയൊരു സീനുണ്ട്. ഇപ്പൊ കൊറോണയിൽ ആയിക്കൊണ്ട് ഇയാൾ പറയുന്നത്, ഇവിടുത്തെ ആള് പറയുന്നത് ഇപ്പൊ ഇവിടെ ആരും വരുത്തൊന്നും ഇല്ല. ഇപ്പൊ പോലീസ് എല്ലാം വരുത്തുന്നുണ്ട് ഡെയിലി. സോ നമ്മളെ കുളിക്കാൻ ഒന്നും അനുവദിക്കുന്നില്ല. എന്ത് മനസ്സിലായി, ചെറിയ സീനുണ്ട്. പിന്നെ അതുപോലെ ഇപ്പം വൈകുന്നേര സമയമാണ്. അവർ പറയുന്നത് വൈകുന്നേര സമയം എന്ന് വെച്ചാൽ ഇവിടെ പെണ്ണുങ്ങളെല്ലാം കുളിക്കുന്ന സമയമാണ്. സോ നമ്മൾ വന്നിട്ട് ഒരു സീൻ ഉണ്ടാകണ്ട. അയാൾ കുറേ പറഞ്ഞ് മനസ്സിലാക്കി, നല്ല മനസ്സിലായിരുന്നു. അപ്പോൾ കുറേ പറഞ്ഞ് മനസ്സിലാക്കി. സോ എനിക്ക് അവർ പറഞ്ഞു, നിങ്ങൾ എന്നാൽ ജസ്റ്റ് പോയിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് പോയിട്ട് വന്നോ, അതിന് സീനില്ല. എന്നാൽ ഞങ്ങളിപ്പം ജസ്റ്റ് പോയിട്ട് നോക്കിയാൽ ഇന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് പറ്റുമെന്ന്. നമുക്ക് എന്തായാലും കുളിക്കണം എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നോക്കാം നമുക്ക്. നമ്മളെ സ്ഥലം എത്തിയിട്ടുണ്ട്. വേറെ എന്ന ലെവൽ. എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല കേട്ടാ. അപ്പൊ മാസ്ക് ഇടുന്നുണ്ട്, മാസ്ക് ഇടുന്നുണ്ട് കേട്ടോ. ആൾക്കാരെ കണ്ടിട്ടെന്ന് വിചാരിച്ചേക്കല. ോ അപ്പൊ വേറെ ലെവലായിട്ടുണ്ട് കേട്ടോ. ഓ ഫ്രണ്ട്സ്, ഓ ഫ്രണ്ട്സ്, ഇവിടെ വെച്ചാല് വെള്ളം ഇങ്ങനെ പായുന്നുണ്ട്. നമുക്ക് കൺട്രോൾ കിട്ടുന്നില്ല. ഇവിടെ ഇവിടെ കൺട്രോൾ കിട്ടുന്നില്ല, അങ്ങനെ പോവാൻ തോന്നുന്നു. അപ്പൊ ഫ്രണ്ട്സ്, ഇവിടെ ഇങ്ങനെ വെള്ളത്തിൽ പോകുന്നുണ്ട്, നല്ലോണം പോകുന്നുണ്ട്. അതിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല. നമ്മ പോവാ. വേറെ ലെവലിട്ടാ. അപ്പൊ നമ്മളൊക്കെ ഒരു ചെക്കനും കൂടി ഉണ്ട്. ഓൻ കീന്നില്ല, ഓൻ ഇതെവിടെ ഇരിക്കുന്നത്. അപ്പൊ നമ്മക്ക് കേറി കിട്ടാ, ഇവിടുന്ന് കേറി ഇവിടുന്ന് വിടലായിട്ടോ ഗൈസ്.
നമ്മളിവിടുന്ന് കയറിട്ടോ ഗൈസ്. ഇതാ അവിടെ കുറേ ആൾ കൂടിയിട്ടുണ്ടായിന്. സോ അമ്മ വേഗം കയറി, ഇനി വന്ന വഴിക്ക് വിടലായി. ഓക്കെ, തലയെല്ലാം ഫുള്ള് നനഞ്ഞിട്ടില്ല, മുണ്ടെടുക്കാൻ മറന്നുപോയി, അതാ സീൻ. അപ്പം നമുക്ക് ബാക്കി വീട്ടിലേക്ക് പോവാം. കമോൺ, നമുക്ക് വിടലായിട്ടോ. ഇവിടുന്ന് ആ പെണ്ണിങ്ങ പുൽമാലാക്കുന്നുണ്ട്, വണ്ടിയെല്ലാം വെച്ചിട്ട് സീൻ. ഇപ്പൊ ഫ്രണ്ട്സ് നമ്മളിവിടുന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. വിട്ട് വെച്ചാൽ ഇവിടെ അപ്പണ്ണിങ്ങ ആടെ വണ്ടി വെച്ചിട്ടാണ് കുൽമാലാക്കുന്നത്. ഇവിടെ കൊറോണ എല്ലാം കൂടിക്കൊണ്ട്, എന്തായാലും അങ്ങനെ കൊറോണ ഒക്കെ കൂടിക്കൊണ്ട്. സോ നമ്മൾ ഇവിടുന്ന് വിട്ടിട്ടുണ്ട്. ഇവിടുന്ന് ആൾക്കാരെ കുൽമാലാക്കുന്നു, അവർക്ക് കൊറോണ ശരിയെന്ന്. എന്നാലും ഭയങ്കര മര്യാദ കാണിച്ചൂടെ. അടുത്ത ആണിങ്ങെല്ലാം നല്ല വൃത്തിക്കെന്ന് പറഞ്ഞിരുന്നേ. ആ പെണ്ണുങ്ങള് അവരുടെ പറഞ്ഞ് വൈകുന്നേരം പെണ്ണുങ്ങ കുളിക്കുന്ന സമയമാണ്. പക്ഷെ രണ്ട് പെണ്ണുങ്ങാട്ടിട്ട് അവർ കുളിച്ച് കയറി അമ്മ ഇങ്ങോട്ടെന്താ വിളിക്കുന്നുണ്ടായി. അതിനെല്ലാം വല്ല സീനാക്കുന്നുണ്ടായി. ഇനി നമ്മനി വിടലായി, കുറച്ചേക്ക് കുളിച്ചിട്ട് ബാക്കി വിടലായി കേട്ടോ. ഓക്കെ, ഇനി ബാക്കി വീട്ടിലേക്കില്ല ഇത്. ഓക്കെ, കമോൺ. നമ്മളെ പുള്ളറ അടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ ഗായ്സ്, ഇതാ നമ്മൾ വീട്ടിലേക്ക് എത്താനായി. ഇതാ ബാക്കിൽ ലോഫിലുണ്ട്. എടാ പേടിയാ ലോഫിലേ.